Hallo, goedenavond allemaal. Welkom op mijn YouTube kanaal Hollands Malayali. Vandaag is eigenlijk een speciale, eigenlijk is morgen. Morgen is een speciale dag in Scheveningen hier in Den Haag. Kijk, ik ben in Scheveningen in de stad. Morgen is eigenlijk een speciale dag voor Scheveningen. Het is een traditie van Scheveningen. Hier maken ze altijd, elk jaar 31 december, maken ze een vreugdevuur. Het is eigenlijk een stapel, jullie zien het achter mij, hier een hele stapel met een palet zo. Vandaag is 30 december, eigenlijk die vreugdevuur doen ze eigenlijk morgen. En die weerverwachting morgen in Nederland, in Den Haag is veel te veel wind krijgen we. Dus het is eigenlijk allemaal veranderd. Dus die vreugdevuur doen ze vanavond gaan ze dit branden. Die hele palet. Dus hebben ze eigenlijk twee verschillende plekken, zeg maar, hebben ze die palet gemaakt. Dus eentje is hier, die andere is ietsje verder. Ik denk is een kilometer of 2 kilometer achter, zo. Hollandse മലയാളിയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്നത് നെതർലൻഡ്സിലെ വളരെ ഫേമസ് ആയ ഷേവനിങ്ങൻ ബീച്ചിലാണ്. അപ്പോൾ എൻ്റെ പുറകിൽ കുറേ സാധനങ്ങൾ ഇങ്ങനെ കാണാം, ഇങ്ങനെ അടുക്കിയൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു നമ്മുടെ കൊച്ചിയിൽ പപ്പാനിയെ നമ്മൾ കത്തിക്കത്തില്ലേ, മട്ടാഞ്ചേരിയിൽ ചെന്ന് കഴിഞ്ഞാൽ, അല്ല ഫോർട്ട് കൊച്ചിയിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ ന്യൂ ഇയറിനും നമുക്ക് കാണാമല്ലോ. അത് കണക്ക് തന്നെ ഇവിടെ നെതർലൻഡ്സിലെ ഷേവനിങ്ങിലുള്ള ആൾക്കാർ ഇവിടെ ഇതിൻ്റെ പുറകിൽ കാണുന്ന സംഭവം കണ്ടോ, അത് പല്ലറ്റാണ് കേട്ടോ. പാലറ്റ് ഇങ്ങനെ അടുക്കി കയറി വെച്ചിരിക്കുക. അപ്പോൾ 2 സ്ഥലത്ത് ഇങ്ങനെ അതേ പാലറ്റ് അടുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് നീങ്ങി കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും സംഭവം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ്. ഇതൊരു എന്തുവാണ്, ഇവരുടെ ഒരു പരമ്പരാഗതമായ ഒരു സിസ്റ്റമായിരുന്നു. ഒരു 20-ാം നൂറ്റാണ്ട് തൊട്ടേ ഇവരിങ്ങനെ ഇവിടെ ആചരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇവിടെ ഒരു ന്യൂ ഇയറിൻ്റെ തലേന്ന്, അതായത് 31-ാം തീയതി, അപ്പോൾ ഡിസംബർ 31-ാം തീയതി അവർ എപ്പോഴും ഇവിടെ ഇങ്ങനെ ഒരു ഫയർ വർക്കും ഈ പല്ലറ്റിൻ്റെ ഒരു സംഭവമൊക്കെ ഇവർ ഓർഗനൈസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം നന്നായിട്ട് ഇരുട്ടി കേട്ടോ, സംഭവം ഇരുട്ടി, ഒരുപാട് ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇത് ഈ പരിപാടി ഓർഗനൈസ് ചെയ്യുന്ന ആൾക്കാർ ഇതിൻ്റെ അകത്ത് നിൽപ്പുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് കയറാൻ പറ്റത്തില്ല. അവന്മാർ അവിടെ ഭയങ്കര തീ കത്തിക്കലും ഭയങ്കര ഒരു പാട്ടും ബഹളവും ഒക്കെയാണ്. അപ്പോൾ ഇവിടെ ആ പല്ലറ്റൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ പഴയ രീതി തന്നെ അനുസരിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പല്ലറ്റ് ഒരുപാട് പൊക്കത്തിലാണ് അവർ അടിക്കുന്നത് സത്യം പറഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ ഈ കാറ്റും പിന്നെ കുറച്ച് പ്രശ്നങ്ങൾ 2019 ലാസ്റ്റ് ഇവർ കൊറോണയ്ക്കൊക്കെ മുന്നേ ഇത് കണക്ക് ഒരു പരിപാടി ഓർഗനൈസ് ചെയ്തപ്പോൾ നല്ല കാറ്റ് വന്നിട്ട് ഈ പല്ലറ്റൊക്കെ പറന്നുപോയി അപ്പുറത്തുള്ള കാറിലും അപ്പുറത്തുള്ള വീടുകളിലൊക്കെ ചെന്ന് പതിച്ചു. അപ്പോൾ അതുകൊണ്ട് അവർ ഈ പല്ലറ്റിൻ്റെ ഹൈറ്റ് ഒരുപാട് കുറച്ചിട്ടുണ്ട് ഇപ്രാവശ്യം. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും.
komt hij al. Terug in de auto. Jammer joh, heel je auto weg. Ja, en je auto. Ja. Die vandaag is een beetje schuin. അപ്പോൾ ഡെൻ ഹാഗിലെ ഷേവനിങ്ങിലെ ന്യൂ ഇയറിനോട് അനുബന്ധിച്ച് അവരെപ്പോഴും നടത്താറുള്ള ഫയർ വർക്കും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇന്ന് ഡിസംബർ 30, സത്യം പറഞ്ഞാൽ എപ്പോഴും ഡിസംബർ 31 തീയതിയാണ് ഇവരിത് നടത്തുന്നത്. അപ്പോൾ ഇന്ന് ഇവർ നടത്താനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇന്ന് അവർ തിരഞ്ഞെടുക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വെതർ റിപ്പോർട്ട് നാളെ വരുന്നത് നല്ല കാറ്റാണെന്നാണ് ഇവിടുത്തെ വെതർ റിപ്പോർട്ട്. അപ്പോൾ അതുകൊണ്ട് അവർ ചേഞ്ച് ചെയ്ത് 31 തീയതി എപ്പോഴും നടത്താറുള്ള ആ ഒരു ഫയർ വർക്ക് അവർ ചേഞ്ച് ചെയ്ത് 30 തീയതിത്തേക്ക് മാറ്റി. അതുകൊണ്ടാണ് ഇന്ന് അവർ വെച്ചത് കേട്ടോ. അപ്പം സംഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ നമ്മൾ കാണുന്നവരെ ബൈ ബൈ.